ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ കന്യാസ്ത്രീയെ ബലാത്സംഗം ചെയ്ത കേസിന്റെ വിചാരണ ഇന്ന് തുടങ്ങും. ബലാത്സംഗം, പ്രകൃതി വിരുദ്ധ പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ ചുമത്തിയിട്ടുള്ളത്. കോടതി നടപടികൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് മാധ്യമങ്ങൾക്ക് വിലക്കുണ്ട്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉൾപ്പെടെ 3 ബിഷപ്പുമാർ, 23 പുരോഹിതർ, 11 കന്യാസ്ത്രീമാർ എന്നിവർ കേസിൽ സാക്ഷികളാണ്. ആദ്യ ദിവസം പരാതിക്കാരിയായ കന്യാസ്ത്രീയാണ് വിസ്തരിക്കുന്നത്. ബിഷപ്പിന്റെ സ്വകാര്യ ലാപ്ടോപ്പും മൊബൈൽ ഫോണും കുറവിലങ്ങാട് മഠത്തിലെ രജിസ്റ്ററും കേസിലെ നിർണായക തെളിവുകളാണ്. പലഘട്ടത്തിൽ വിചാരണ വൈകിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഫ്രാങ്കോ മുളയ്ക്കലിന്റെ ഭാഗത്തുനിന്നും നടന്നിരുന്നു. വിടുതൽ ഹർജിയുമായി സുപ്രീംകോടതി വരെ പോയെങ്കിലും ബിഷപ്പിന് തിരിച്ചടിയായിരുന്നു ലഭിച്ചത്. ഇരയുടെ വിശദാംശങ്ങൾ പുറത്തു പോകാതിരിക്കാൻ രഹസ്യ വിചാരണയാണ് കേസിൽ നടക്കുന്നത്. 2018 June 26 കുറവിലങ്ങാട് മഠത്തിലെ കന്യാസ്ത്രീ ബിഷപ്പിനെതിരെ കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുന്നത്. 2014 മുതൽ 16 വരെ ഫ്രാങ്കോ മുളയ്ക്കൽ 13 തവണ ബലാത്സംഗം ചെയ്തുവെന്നായിരുന്നു പരാതി. കേസിൽ ഫ്രാങ്കോ മുളയ്ക്കൽ 25 ദിവസത്തോളം ജയിലിൽ കിടന്നു. ഇതിനുശേഷം സാക്ഷികളെ സ്വാധീനിക്കാനടക്കമുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. കേസിലെ സാക്ഷിമൊഴി പുറത്തുവന്നതിനെ തുടർന്ന് മാധ്യമങ്ങളെ വിലക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രാങ്കോ മുളയ്ക്കൽ കോടതിയെ സമീപിച്ചിരുന്നു. അതിനാൽ വിചാരണ നടപടികൾ റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾക്ക് അനുമതിയില്ല. 24 കോട്ടയം.